ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എൻ്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കഥ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കേൾക്കുക. മൂന്ന് ദിവസത്തെ കോളേജ് പിക്നിക്ക് കഴിഞ്ഞുവെന്നതിൻ്റെ ക്ഷീണത്തിൽ നേരം പുലർന്നതോ സൂര്യൻ ഉദിച്ചതോ അറിയാതെ തലയണയെ കെട്ടിപ്പിടിച്ചുള്ള ഉറക്കത്തിൽ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു നിന്ന മന്ദഹാസത്തിൽ തെളിഞ്ഞു നിന്നത് കഴിഞ്ഞു പോയ പിക്നിക് ദിവസങ്ങളിൽ നുകർന്ന മധുര നിമിഷങ്ങൾ തീർത്ത സ്വപ്നങ്ങളുടെ സുഖാനുഭൂതിയായിരുന്നു. പെട്ടെന്നാണ് ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന് അവളുടെ മൊബൈൽ റിങ് ചെയ്തത്. പാതിയിൽ മുറിഞ്ഞുപോയ സ്വപ്നത്തിൻ്റെ നിരാശയിൽ കണ്ണുകൾ തിരുമ്മി തുറന്ന് തലയണയെ വിട്ട് കട്ടിൽ എഴുന്നേറ്റിരുന്നു. അഴിഞ്ഞുലിഞ്ഞ തലമുടി ഇരു കൈ കോതിക്കെട്ടി കട്ടിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി നിന്ന് സ്ഥാനം മാറിയ വസ്ത്രങ്ങൾ നേരെയാക്കി ഫോൺ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും കോൾ കട്ടായി. നാശം പിടിക്കാൻ ആ ഉറക്കത്തിൻ്റെ സുഖം അങ്ങ് പോയി. എന്നും പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടക്കാൻ തിരിഞ്ഞപ്പോഴേക്കും ഫോൺ വീണ്ടും റിങ് ചെയ്തു. അവൾ തിരിഞ്ഞ ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പർ. അവൾ സംശയഭാവത്തിൽ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, ഗുഡ് മോർണിംഗ് മായ, ഞാൻ ഡേവിസ്. എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചാൽ നീ കോൾ അറ്റൻഡ് ചെയ്യില്ലല്ലോ, അതുകൊണ്ടാണ് വേറെ നമ്പറിൽ നിന്ന് വിളിച്ചത്. മറുവശത്ത് നിന്ന് സന്തോഷം നിറഞ്ഞ സ്വരത്തിലാണ് അവൻ്റെ സംസാരമെങ്കിലും അവളുടെ മുഖത്ത് തെളിഞ്ഞത് വെറുപ്പായിരുന്നു. എന്താ ഡേവിസ്, എന്തിനാ വിളിച്ചത്? അവളുടെ സ്വരത്തിലും ആ വെറുപ്പ് നിഴച്ചിരുന്നു. കാര്യമൊക്കെ പഴയത് തന്നെ. വഷളൻ ചിരിയോടെയായിരുന്നു അവൻ്റെ സംസാരം. നിൻ്റെ ആഗ്രഹം നടക്കില്ലെന്ന് ഞാൻ മുൻപേ പറഞ്ഞല്ലേ. ഇനി ഇതും പറഞ്ഞ് എന്നെ വിളിക്കരുത്, വിളിച്ചാൽ ഞാൻ കംപ്ലയിൻ്റ് ചെയ്യും. താക്കീതിൻ്റെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. ഫോൺ കട്ടിലേക്ക് ഇട്ട് അവൾ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന് വെറുതെ മൊബൈൽ എടുത്ത് അൺലോക്ക് ചെയ്തപ്പോഴുണ്ട് വാട്സപ്പ് നോട്ടിഫിക്കേഷൻ. അവൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. നേരത്തെ ഡേവിഡ്സ് വിളിച്ച നമ്പറിൽ നിന്നായിരുന്നു മെസ്സേജ്, കൂടെ ഒരു വീഡിയോ ക്ലിപ്പും. അവൾ മെസ്സേജ് ഓപ്പൺ ചെയ്തു. ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് കണ്ട ശേഷം ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞ കാര്യത്തിൽ നിനക്ക് സമ്മതമാണെങ്കിൽ എന്നെ വിളിക്കുക. മറ്റൊരാൾ പോലും ഇതറിയരുത്. പിന്നെ നിനക്ക് സമ്മതമല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷേ ഈ വീഡിയോ ലോകം മുഴുവൻ കാണും. അവൾ വീഡിയോ ഓപ്പൺ ചെയ്തു. അവളുടെ ഉള്ളൻകാലിൽ നിന്നൊരു വിറൽ ശരീരത്തിലൂടെ ഇരച്ചു കയറി. കയ്യിലിരുന്ന മൊബൈൽ കട്ടിലേക്ക് എറിഞ്ഞു. കണ്ണുകൾ ഇറുക്കിയടച്ചു, കട്ടിലേക്കിരുന്നു. എങ്കിലും മൊബൈൽ കണ്ട ദൃശ്യം അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. അവൾ ചങ്കിടിപ്പോടെ ഡേവിസ് വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. അപ്പോഴും അവളുടെ ശരീരത്തിലെ വിറയൽ മാറിയിരുന്നില്ല. മൂന്നാല് റിങ്ങുകൾക്ക് ശേഷം അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മായ, ഇത്ര പെട്ടെന്ന് മനസ്സ് മാറിയോ? ഇനി വിളിക്കുകയേ ചെയ്തതെന്ന് പറഞ്ഞ ആൾ അടിയനെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നല്ലോ. ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങിയതിൻ്റെ ആനന്ദം അവൻ്റെ സംസാരത്തിലുണ്ടായിരുന്നു. ഡേവിസ് പ്ലീസ്, എൻ്റെ ജീവിതം തകർക്കരുത്. ഫോണിലൂടെ അവൾ അവനോട് യാചിച്ചു. ഞാൻ നിൻ്റെ ജീവിതം തകർക്കാനൊന്നുമില്ല, എൻ്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം. അത് കഴിഞ്ഞ് നീ തന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തോളൂ എൻ്റെ ഫോണിൽ നിന്ന്. പിന്നെ എങ്ങനെയുണ്ട് നീയും കാമുകനും കൂടെ പിക്നിക്കിനിടയിൽ നടത്തിയ ചുംബന സമരത്തിൻ്റെ വീഡിയോ? കൊള്ളാമോ? അവൻ്റെ സംസാരത്തിൽ ഇരയെ വലയിലാക്കാനുള്ള തന്ത്രം നിറഞ്ഞിരുന്നു. ഡേവിസ് പ്ലീസ്, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതാണ്, കരഞ്ഞുകൊണ്ടായിരുന്നു അവളുടെ സംസാരം. ആയിക്കോട്ടെ, ഈ ലോകത്തിൽ കല്യാണം കഴിഞ്ഞവരുടെ വരെ സ്വകാര്യ ദൃശ്യങ്ങളുടെ വീഡിയോ വൈറലാവുന്നു. പിന്നെയാ, മായയ്ക്ക് വൈറലാവണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് സമ്മതിച്ചേക്ക്. എൻ്റെ വീട്ടിലേക്ക് വാ. ആരുമില്ല വീട്ടിലേക്ക്. പപ്പയും മമ്മയും വൈകിട്ട് വരൂ. ഉച്ചവരെ തന്നെ ഞാൻ പ്രതീക്ഷിക്കും. അത് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. അവസാന താക്കീതെന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ തളർച്ചയോടെ കട്ടിലിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം എന്തോ തീരുമാനിച്ചുറച്ചു കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മുഖം കഴുകി ഡ്രസ്സ് മാറി പുറത്തേക്ക് പോയി. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടേയിരുന്നു, മായയും പ്രതീക്ഷിച്ചുകൊണ്ട്. ഹാളിലിരുന്ന ടി വി കാണുകയായിരുന്നു ഡേവിസ്. ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കൂ. പെട്ടെന്നാണ് ഡോർബെൽ മുഴങ്ങിയത്. മായയായിരിക്കും എന്നവൻ്റെ മനസ്സിൽ തോന്നി.
അവൻ്റെ ചങ്കിടിപ്പ് കൂടി തുടങ്ങി. മൊബൈൽ എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ചെന്ന് ഡോർ തുറന്നു. അവളെ പ്രതീക്ഷിച്ച് മുന്നിൽ നിൽക്കുന്നയാളെ കണ്ട് ഒന്ന് ഞെട്ടി. അവൻ്റെ അപ്പൻ. പപ്പ എന്താ പതിവില്ലാതെ ഇന്ന് ഉച്ചയ്ക്ക്? കട നേരത്തെ അടച്ചോ? ഞെട്ടൽ പുറത്ത് കാണിക്കാതെ അവൻ ചോദിച്ചെങ്കിലും അവൻ്റെ സ്വരം പതറിയിരുന്നു. കടയൊന്നും അടച്ചിട്ടില്ല, ഒരു അത്യാവശ്യകാരം, അത് തീർത്തിട്ട് പെട്ടെന്ന് പോകണം, കടയിൽ തിരക്ക് വരുന്ന സമയമാണ്. മറുപടി പറയുന്നതിനിടയ്ക്ക് അയാൾ അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ചു. എന്ത് കാര്യമാ? അതിൽ നിന്ന് എന്താ എൻ്റെ മൊബൈൽ? അവൻ്റെ സ്വരത്തിൽ സംശയം, അതിലേറെ പേടിയും നിറഞ്ഞു. നിൻ്റെ കല്യാണക്കാരൻ തന്നെ. അത് കഴിഞ്ഞുള്ള കാര്യമൊക്കെ നീ റെഡിയാക്കിയ സ്ഥിതിക്ക് നിൻ്റെ കല്യാണം നടത്തി തരേണ്ടത് എൻ്റെ കടമയല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിയുള്ള അയാളുടെ ചോദ്യത്തിൽ പരിഹാസം കലർന്നിരുന്നു. പപ്പ, ഞാൻ? അവൻ പറഞ്ഞു തീർത്തില്ല. അതിനു മുൻപ് അയാളുടെ കൈ അവൻ്റെ കവളിൽ ആഞ്ഞു പതിച്ചു. അപ്രത്യക്ഷമായി കിട്ടിയ അടിയിൽ അവൻ വേച്ചു വീഴാൻ പോയെങ്കിലും കസേരയിൽ പിടിച്ചു നിന്നു. മോളെ, മോളെ ഇങ്ങോട്ട് കയറുവാ. അവനെ ഒന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം അയാൾ പുറത്തേക്ക് നോക്കി വിളിച്ചു. അത് കേട്ട് അതുവരെ പുറത്തു നിന്ന മായ അങ്ങോട്ട് കയറുവെന്നു. അവളെയും കൂടെ കണ്ടപ്പോൾ അവൻ്റെ ശിരസ് അപമാനത്തിൽ കുനിഞ്ഞു. നീ ഇവൾക്ക് അയച്ചു കൊടുത്ത വീഡിയോ എവിടെയൊക്കെയാണ് സേവ് ചെയ്തേക്കുന്ന അവളോട് പറഞ്ഞു കൊടുത്തേക്ക്, അവൾ തന്നെ ഡിലീറ്റ് ചെയ്തോളും. മൊബൈൽ അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അയാൾ അവനോട് പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവൻ്റെ മൊബൈൽ ഉണ്ടായിരുന്ന വീഡിയോയും ഡിലീറ്റ് ചെയ്ത് മൊബൈൽ ഫോർമാറ്റും ചെയ്തു. ഇനി മോള് തന്നെ ആ മൊബൈലിൽ നിന്ന് മെമ്മറി കാർഡ് ഊരി ഒടിച്ചു കളഞ്ഞേക്ക്, ആ മൊബൈൽ തല്ലി പൊടിച്ചു കളഞ്ഞാളൂ. അയാൾ പറഞ്ഞതുപോലെ അവൾ ചെയ്തു. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന മൊബൈലിലേക്ക് നോക്കി നിന്നല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. ദാ ഡേവിസേ, പെണ്ണിൻ്റെ സമ്മതമില്ലാതെ അവളുടെ ശരീരം അനുഭവിക്കുന്നത് വായിക്ക് രുചിയില്ലാത്ത ആഹാരം കഴിക്കുന്നു ഒരുപോലെയാണ്. കുറച്ച് നേരത്തേക്ക് വിശപ്പ് മാറ്റാമെന്നേ ഉള്ളൂ, ഉപദേശ രീതിയിൽ അവനോട് പറഞ്ഞ ശേഷം അയാൾ അവളെ നോക്കി തുടർന്നു. മോളെ, ഏതൊരു വികാരവും പരിസരവും സന്ദർഭവും മറന്ന് പ്രകടിപ്പിച്ചാൽ നാണക്കേടായിരിക്കും ഫലം. പക്ഷേ മോൾ ഇപ്പോൾ എടുത്ത ഈ തീരുമാനം വളരെ ശരിയായിരുന്നു കൊണ്ട് വലിയ ആപത്തും നാണക്കേടും ഒഴിവായി. അവൾ മറുപടി ഒന്നും പറയാതെ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു മനോഹരമായ കഥയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബൈ.